വാർത്തകൾ തുടരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥിനി ശ്രുതിയുടെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ കൽത്തുറങ്കിൽ അടയ്ക്കണമെന്ന് കേരള പ്രദേശ് ഗാന്ധി യുവമണ്ഡലം സംസ്ഥാന ചെയർമാൻ അയത്തിൽ സുദർശനൻ ആവശ്യപ്പെട്ടു. HDFC ബാങ്ക് അധികൃതർ വിദ്യാഭ്യാസ ലോൺ നിഷേധിച്ചതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത കോട്ടയം അയ്മനത്ത് കുടവാളൂർ സ്വദേശി തിരുപ്പതി ചൈതന്യ നഴ്സിംഗ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനി ശ്രുതിയുടെ മരണത്തിന് കാരണക്കാരായവരെ കയ്യാമം വെച്ച് കൽത്തുറങ്കിൽ അടയ്ക്കണമെന്ന് അയത്തിൽ സുദർശനൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥിനിക്ക് വിദ്യാഭ്യാസ ലോൺ നൽകുന്നതിന് ഗവൺമെന്റ് ബന്ധപ്പെട്ടവരുമായി നിശ്ചയിച്ചിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വിദ്യാർത്ഥിനികൾക്ക് ഗുണപ്പെടും വിധം കൂടുതൽ കരുത്തു പകരുവാൻ ഗവൺമെന്റ് ആവശ്യമായ ഭേദഗതി വരുത്തുകയും ശക്തമായ നിലപാട് സ്വീകരിക്കുകയും വേണം. വിദ്യാഭ്യാസ ലോണിന് സമീപിക്കുന്ന വിദ്യാർത്ഥികളിൽ പീഡനത്തിന് വിധേയമാകുന്നത് കൂടുതലും പെൺകുട്ടികളാണ് എന്നത് വിഷയത്തിന്റെ ഗൌരവം വർദ്ധിപ്പിക്കുന്നു. ഏത് സംസ്ഥാനത്ത് വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും ജനിച്ചു വളർന്ന കേരള സംസ്ഥാനത്ത് നിന്ന് ചെയ്യാവുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ടെന്ന് അയത്തിൽ സുദർശനൻ വ്യക്തമാക്കി. സമ്പത്തില്ലാത്ത കുടുംബത്തിൽപ്പെട്ടവരും ദാരിദ്ര്യമായ കുടുംബത്തിൽപ്പെട്ടവരും വളർന്നു വരുന്ന സമിതി രൂപീകരിച്ച ഒരു നയപരമായ തീരുമാനമാണ് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ലോൺ അനുവദിക്കുക എന്ന തീരുമാനം. ആ തീരുമാനത്തിൽ വെള്ളം ചേർക്കാതെ തന്നെ ആ തീരുമാനം നിർബന്ധമായും നടപ്പിലാക്കേണ്ടത് നമ്മുടെ രാഷ്ട്രപതി യുവമണ്ഡലത്തിന്റെ ആവശ്യം.